ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ കുറച്ച് ബോറിംഗ് ആയി തുടങ്ങി. അപ്പോൾ ട്രിപ്പ് വിട്ടാൽ ആലോചിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. കുറച്ചൊക്കെ കാണാം, നമ്മുടെ ടിക്ടോക്കിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഇന്നത്തെ ഒരു പ്ലാൻ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തൊമ്മനംകുഴി വെള്ളച്ചാട്ടം കൂടി കാണണമെന്നുണ്ട്. ഇത് രണ്ട് ക്ലിപ്പായിട്ട് കേട്ടണം, കാരണം അല്ലെങ്കിൽ ഇത് ഭയങ്കര ഓവർ ലെങ്ത് ആയി പോകും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് 2 ക്ലിപ്പായിട്ട് ഇടാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 110 കിലോമീറ്റർ വരും നമ്മുടെ ഈ ആനച്ചാടിക്കുത്ത് വെള്ളച്ചാട്ടോട്ട്. പിന്നെ അവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ ആയിരിക്കും തൊമ്മനംകുഴി വെള്ളച്ചാട്ടത്തേക്ക്. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ വിശേഷമൊക്കെ നമുക്ക് ഇനി അവിടെ നിന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാ. അപ്പോൾ നമ്മൾ ആനച്ചാടിക്കുത്ത് വാട്ടർഫാളിൻ്റെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ലൊക്കേഷൻ അത്ര കറക്റ്റ് അല്ല, ജസ്റ്റ് കുറച്ച് ഫോളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആക്ച്വൽ ലൊക്കേഷൻ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ നിങ്ങളത് നോക്കി വന്നാൽ മതി. അപ്പോൾ പിന്നെ ആ മാപ്പിൽ കാണിക്കുന്ന വഴിയിൽ നിന്ന് നമുക്ക് ആ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡായിട്ട് വേണം ഇങ്ങോട്ട് എത്താനായിട്ട്. അപ്പോൾ ഒരു SUV പോലത്തെ വണ്ടികളൊക്കെ വരുള്ളൂ, ബൈക്ക് വരാൻ കുഴപ്പമൊന്നുമില്ല. കുഴപ്പം വെച്ചാൽ ഓഫ് റോഡ് ഡ്രൈവിംഗ് കാര്യങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽസ് അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു പാർക്കിംഗ് ലൊക്കേഷനൊക്കെ ഉണ്ട്, പ്രൈവറ്റ് പാർക്കിംഗ്. ബൈക്കിനൊക്കെ 20 രൂപയാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അതായത് കാറ്റാടിക്കടവും കോട്ടപ്പാറയും. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ ജസ്റ്റ് ഈ ഭാഗം കൂടി കവർ ചെയ്യുക. പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാറ്റാടിക്കടവിലേക്ക് പോകുമ്പോൾ നമ്മൾ ക്ഷീണിക്കും, ഉറപ്പായിട്ട് ക്ഷീണിക്കും. കാരണം അങ്ങനത്തെ സ്ഥലമാണ് അത്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട് നടക്കാൻ. അപ്പോൾ അങ്ങനെ ക്ഷീണിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കുളിച്ച് റിഫ്രഷ്മെൻറ്റിനൊക്കെ വേണ്ടി നല്ലൊരു സ്ഥലം ഇതാണ്. ബെറ്റർ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ശരിക്കും ഐസ് ഇട്ട വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര തണുപ്പുണ്ടാവും ഐസ് വെള്ളത്തിന്, അതേപോലെയാണ് ഈ ഇവിടുത്തെ വെള്ളത്തിനുള്ള തണുപ്പെന്ന് പറയുന്നത്. അത് പക്ഷേ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു നല്ല രസമാട്ടോ. ആ നിങ്ങൾ കാണുന്ന കുഴികളൊക്കെ ഉണ്ടോ, ആ കുഴികളൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ചാടി കുളിച്ച് ഒക്കെ സെറ്റാവാം. പുറമേ നിന്ന് വരുന്നവർക്ക് ഇവിടെ വണ്ടി അകത്തോട്ട് കയറ്റാൻ ഇങ്ങനെ പെർമിഷൻ ഇല്ല. ഇതിപ്പോൾ ഇവിടുത്തെ ലോക്കൽസാണ്. അപ്പോൾ അവർ റബ്ബർമാരൊക്കെ വെട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ചിലപ്പോൾ നാട്ടുകാരൊക്കെ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഫാമിലീസിനൊക്കെ ഒരു വീക്കെൻഡിലൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററോളം ഓഫ് റോഡായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ട് പിന്നെ സൈലൻ്റ് ഏരിയ സൈലൻ്റാണ്, ജാലമ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് അത്യാവശ്യം നമുക്ക് സ്പെൻഡ് ചെയ്യാം. മഴയുടെ ടൈമൊക്കെ ആകുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഫുൾ വെള്ളവും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അതിനൊരു പാലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ പാലത്തിൽ കൂടെ ഒക്കെ ഒന്ന് കയറി അപ്പുറത്തെ ഒരു പാറയുടെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ പാറയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ശരിക്കും നല്ലൊരു രസമുള്ള വ്യൂ ആണ്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കാണാം. പാറയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വീഡിയോസ് കാണുന്നുണ്ട് ഈ പാറയെ പറ്റി. അങ്ങനെയാണ് ഞാൻ എനിക്ക് വരാൻ ഒരു ചെറിയൊരു മോട്ടിവേഷൻ. നല്ല ഭംഗിയുള്ളൊരു പാറ, നല്ല വിരിഞ്ഞ് കിടക്കുന്ന പാറ. എനിക്ക് ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ സെക്യൂരിറ്റി ഗാർഡൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. പിന്നെ ഇവിടെ വെള്ളത്തേക്ക് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല. നീന്തൽ ഇറങ്ങുന്നവർക്കൊന്നും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫാമിലീസ് വരികയാണെങ്കിൽ ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ കൈയൊരിക്കലും വിടരുത്. കാരണം ഇവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് എത്തിയേ നിൽക്കുള്ളൂ. കാരണം അത്രയും ഡീപ്പാണ്. പിന്നെ ഫെൻസിങ്ങൊന്നും ഇല്ല. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. കൊച്ചു പിള്ളേരൊക്കെ വരുമ്പോൾ അവരെ ഓടിക്കളിച്ച് അവരെ എൻജോയ് ചെയ്തൊക്കെ പോവും. അപ്പോൾ നമ്മൾ അതിനെ കൈവിടാതെ പിടിച്ചോളണം, അല്ലെങ്കിൽ ചിലപ്പോൾ വലിയൊരു അപകടത്തിനത് ഇടയാക്കും.
താഴെ കാണുന്ന ഈ കാണുന്ന പോർഷനാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളച്ചാട്ടം അടിഭാഗത്ത്. അപ്പോൾ അങ്ങോട്ടൊക്കെ നമുക്ക് പോകണം. അപ്പോൾ മുകളിലത്തെ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ട് താഴേക്ക് പോകാനായിട്ടാണ്. പിന്നെ താഴെ പോയിട്ട് കുളിക്കും വേണം. അങ്ങനെ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ നമുക്കിനി താഴേക്കൊക്കെ ഇറങ്ങി നോക്കിയാലോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ശരിക്കും നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വെള്ളം കുറവാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കുളിക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബാക്കി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷമൊക്കെ നോക്കാം. ഇവിടുത്തെ വ്യൂസ് എല്ലാം നല്ല രസമാണ്. ഇവിടുത്തെ പാറകളും എല്ലാത്തിനും ഒരു പ്രത്യേക ഭംഗിയാണ്. ലേശം ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അപ്പോൾ ഞാൻ പണ്ട് പറയാറുള്ള പോലെ നമ്മുടെ കാട് നമുക്ക് ഇനി വരുന്ന ജനറേഷൻ കൈമാറേണ്ടതാണ്. അപ്പോൾ അത് വൃത്തികേടാക്കാതെ നമുക്കെങ്ങനെ കാണാൻ സാധിച്ചോ അതേപോലെ തന്നെ ഇനി വരുന്ന തലമുറയും കാണാനായിട്ട് നമുക്ക് കൈമാറേണ്ടതാണ്. പിന്നെ നേരെ കാണുന്നത് ഒരു കടയാണ്. അപ്പോൾ ആ കടയോട് ചേർന്നിട്ട് സ്ത്രീകൾക്കൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു അറേഞ്ച്മെൻ്റൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് പാർട്ടിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് വരികയാണെങ്കിൽ അവർക്ക് കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് കഷ്ടിച്ച് കടന്നു പോകാമെന്നൊരു വഴിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പിള്ളേരെ കൈ പിടിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കാരണം ജസ്റ്റ് ഒന്ന് തെന്നി കഴിഞ്ഞാൽ അങ്ങോട്ട് വീഴുമ്പോൾ അടിയിൽ പാറ കഷ്ണങ്ങളൊക്കെയാണ്. അപ്പോൾ അപകടങ്ങൾ വരുത്താതെ നോക്കുക. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ആകാംക്ഷയുടെ കാത്തിരുന്ന് നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. ഞാൻ ഇവിടെ ഡിസംബർ 31 വന്നത്. അപ്പോൾ വെള്ളം കുറവായിരുന്നു, എന്നാലും അരയ്ക്കപ്പം വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം കുളിക്കാനും കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് വന്നാലും കുളിക്കുകയൊക്കെ ചെയ്യാം. അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മഴയ്ക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട അത്ര ആവശ്യമില്ല. വെള്ളം കുറവായതുകൊണ്ട് കമ്മൽ നീന്താനൊരു പേടി. അതുകൊണ്ട് മലർന്ന് നീന്താം. കാരണം താഴെ ഇനി പാറയിൽ പോയി കാലടിച്ച് പ്രശ്നമാകൊണ്ട് വെച്ചിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടതാണ് ചേട്ടൻ. ഇവിടെ ഒരു ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കിഡിലൻ സ്ഥലമാണ്. അപ്പോൾ വീക്കെൻഡിലൊക്കെ നിങ്ങൾ
ഈ ഇടുക്കി ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇവിടെ വരികയാണെങ്കിൽ എനിക്ക് ഇവിടെ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. ടൈം പിള്ളേർക്ക് കളിക്കാനൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഊഞ്ഞാലും വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്യാനും സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ കുളിക്കാന്ന് പറഞ്ഞാൽ ശരിക്കും ഐസ് വെള്ളത്തിൽ നമ്മളെങ്ങനെ കുളിക്കുന്നോ അതേ ഫീലിംഗ് ആണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ നിങ്ങൾ ശരിക്കും വന്ന് എൻജോയ് ചെയ്യണം. അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ പതിപോലെ ഇറ്റ്സ് ടൈം ടു വൈൻഡ് അപ്പ് മൈ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പോരായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എനിക്കത് വളരെ ഈസിയാണ്. അപ്പോൾ ഓക്കെ ബൈ. സ്റ്റേ ട്യൂൺ ഫോർ നെക്സ്റ്റ് വീഡിയോ.